ഇന്ത്യ ഗവൺമെന്റിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സെൽ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം വഴി അയച്ച സാമ്പിൾ ടെസ്റ്റിംഗ് മെസ്സേജാണിത്. അറിയാത്തവർ പെട്ടെന്ന് കേട്ട് ഭയപ്പെടണ്ട. വൈകിട്ട് 4 മണി വരെ 2 അതിലധികമോ തവണ എല്ലാവർക്കും ഈ മെസ്സേജ് വരാനാണ് സാധ്യത. ഇത് കഴിഞ്ഞ് ഈ ചേച്ചി പറഞ്ഞ മലയാളമാണ് അടിപൊളിയായത്. India government telecommunication वकुप सेल ब्रॉडकास्टिंग सिस्टम वाली आयक संपिल टेस्टिंग संदेशमिनिट നിന്നലൂട് ഭാഗത്ത് നിന്ന് ഒരു പ്രവർത്തനവും ആവശ്യമില്ലാത്തതിനാൽ ദയവായി ഈ സന്ദേശം അവഗണിക്കുക. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നടപ്പിലാക്കുന്ന പാൻ ഇന്ത്യ എമർജൻസി അലർട്ട് സിസ്റ്റം പരിശോധിക്കുന്നതിന് ഈ സന്ദേശം അയച്ചിരിക്കുന്നു. P2 സുരക്ഷ വർദ്ധിപ്പിക്കണം, അടിയന്തര ഘട്ടങ്ങളിൽ സമയബന്ധിതമായി മുന്നറിയിപ്പ് നൽകണം ലക്ഷ്യമിടുന്നു. The 31st of October 2023 12:56 p.